എം എം ബി ഫസ്റ്റ് ഇയർ ട്രേഡ് തിയറി ഓൺലൈൻ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ജീനിയസ് കെറോയ്. ഞാൻ സെൻറ്റ് മേരീസ് ഐ ടി ഐ കാച്ചേരിയിൽ എം എം ബി ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് സെലക്റ്റീവ് കാറ്റലറ്റിക് റിഡക്ഷൻ അഥവാ എസ് സി ആർ ടെക്നോളജി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതുപോലെ തന്നെ ഇ ജി ആർ വാൽവ്, അതുപോലെ കാറ്റലറ്റിക് കൺവേർട്ടർ എന്നിവ പഠിച്ചതുപോലെ എക്സോസ്റ്റ് ഗ്യാസിലുള്ള നൈട്രജൻ ഓക്സൈഡിൻ്റെ എമിഷനെ കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന ഒരു ടെക്നോളജിയാണ് എസ് സി ആർ ടെക്നോളജി. ഓക്കെ, ഇതൊരു എയർ പൊല്യൂഷൻ കൺട്രോൾ ടെക്നോളജിയാണ്. ഓക്കെ, ഇത് നൈട്രജൻ ഓക്സൈഡ് എമിഷൻസിനെ തടയാൻ സഹായിക്കുന്നു. ഇതിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സിസ്റ്റത്തിൽ പ്രധാനമായിട്ട് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഡി ഇ എഫ്, ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂവിഡ്. ഓക്കെ, ഇനി ഈ ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂവിഡ് അതൊരു ഫ്ലൂവിഡാണ്, ഒരു ചെറിയൊരു ടാങ്കിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഒരു ഫ്ലൂവിഡാണ്. ഒരു യൂറിയ ബേസ്ഡ് ഫ്ലൂവിഡാണത്. ഓക്കെ, അമോണിയ കണ്ടൻറ്റ് ഉള്ള ഒരു ഫ്ലൂവിഡാണത്. ഓക്കെ, ഇനി ഈ പറഞ്ഞ ഫ്ലൂവിഡ് എക്സോസ്റ്റ് ലൈനിലോട്ട്, എക്സോസ്റ്റ് പൈപ്പിലോട്ട് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ഡി ഇ എഫ് ഇഞ്ചക്ടർ, ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂവിഡ് ഇഞ്ചക്ടർ ഉണ്ട്. ഇനി എക്സോസ്റ്റ് ഫ്ലൂവിഡുമായിട്ട് കലർന്ന ഈ ഡി ഇ എഫ് ഫ്ലൂവിഡ് ഈ മിക്സ്ചർ ചെന്ന് ആക്ട് ചെയ്യാനായിട്ട് ഒരു എസ് സി ആർ കൺവേർട്ടർ അല്ലെങ്കിൽ എസ് സി ആർ കാറ്റലിസ്റ്റ് ഉണ്ട്. ഓക്കെ, ഈ മൂന്ന് പ്രധാന ഭാഗങ്ങളാണ് ഈ സിസ്റ്റത്തിലുള്ളത്. ഇവ ഉപയോഗിച്ചുകൊണ്ട് എക്സോസ്റ്റ് എമിഷനിലുള്ള നൈട്രജൻ ഓക്സൈഡിൻ്റെ അളവിനെ നല്ല രീതിയിൽ നമ്മൾ കുറയ്ക്കുന്നു. ഓക്കെ, നമുക്ക് പോയിന്റ്സുകൾ നോക്കാം. ഇറ്റ് കൺട്രോൾസ് നൈട്രജൻ ഓക്സൈഡ് എമിഷൻസ്. ഓക്കെ, ഇനി എസ് സി ആർ ഇസ് എ പ്രോസസ് ഓഫ് വിച്ച് നൈട്രജൻ ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ ഈസ് റിഡ്യൂസ്ഡ് ഇൻ ടു. ഈ പറഞ്ഞ നൈട്രജൻ ഓക്സൈഡ് നമ്മൾ നൈട്രജനും അതുപോലെ തന്നെ വാട്ടർ എച്ച് ടു ഒ ആക്കി മാറ്റുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പോലെ തന്നെ ഒരു കെമിക്കൽ റിയാക്ഷൻ കാറ്റലിസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നുകൊണ്ടാണ് എക്സോസ്റ്റ് ഗ്യാസിൽ ഉള്ള നൈട്രജൻ ഓക്സൈഡ്സിനെ നമ്മൾ നൈട്രജൻ വാട്ടർ എന്നിവയാക്കി മാറ്റുന്നത്. കാരണം തന്നെ നൈട്രജനും വാട്ടറൊന്നും നമുക്ക് അറ്റ്മോസ്ഫിയറിന് അത്ര തന്നെ ദോഷം ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ പക്ഷേ നൈട്രജൻ ഓക്സൈഡ് ദോഷകരമായ ഒരു പദാർത്ഥമാണ്. അപ്പോൾ ആ ഗ്യാസ് നമ്മൾ കൺവേർട്ട് ചെയ്ത് നൈട്രജൻ വാട്ടർ എന്നിവയാക്കി മാറ്റി അന്തരീക്ഷത്തിലോട്ട് കടത്തിവിടുന്നു. ഓക്കെ, ഇത് റിക്വേഴ്സ് എ ഡി എഫ് ഫ്ലൂയിഡ്. അതൊരു യൂറിയ ബേസ്ഡ് ഫ്ലൂയിഡാണ്. 93% നൈട്രജൻ ഓക്സൈഡും നമുക്ക് ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ഇല്ലാതാക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഫിഗറിൽ കാണാം, വലിയ ട്രക്കുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ക്യാബിൻ്റെ താഴെയായിട്ട് വലിയ ഒരു രണ്ട് ടാങ്കുകൾ. ഓക്കെ, അതിലൊന്ന് യൂറിയ ടാങ്ക് അല്ലെങ്കിൽ ഈ ഡി ഇ എഫ് ഫ്ലൂയിഡ് സ്റ്റോർ ചെയ്തിരിക്കുന്ന ടാങ്ക്, അതിനെ നമ്മൾ യൂറിയ ടാങ്ക് എന്നും പറയും. അതിനോട് ചേർന്ന് എസ് സി ആർ കൺവേർട്ടർ അല്ലെങ്കിൽ എസ് സി ആർ കാറ്റലിസ്റ്റ് അടങ്ങിയിരിക്കുന്ന ഒരു ചേംബർ, എസ് സി ആർ കൺവേർട്ടർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, എങ്ങനെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ ഒരു എഞ്ചിൻ കാണാൻ സാധിക്കും. റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത് എക്സോസ്റ്റ് ഗ്യാസാണ്. ഓക്കെ, എക്സോസ്റ്റ് ഗ്യാസാണ്. ബ്ലൂ കളറിൽ കാണിച്ചിട്ടുള്ളത് ഡി ഇ എഫ് ഫ്ലൂയിഡാണ്. ഓക്കെ, നമ്മളൊരു സെപ്പറേറ്റ് ഒരു ടാങ്കിൽ ഡി ഇ എഫ് ഫ്ലൂയിഡ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, ആ ടാങ്കിൽ നിന്നൊരു ലൈൻ എക്സോസ്റ്റ് ഗ്യാസിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എഞ്ചിൻ്റെ എക്സോസ്റ്റ് മാനിഫോൾഡിലൂടെ എക്സോസ്റ്റ് ഗ്യാസ് പുറത്തോട്ട് വരുന്നു. ഓക്കെ, അപ്പോൾ എക്സോസ്റ്റ് ഗ്യാസിൽ നമുക്കറിയാം നൈട്രജൻ ഓക്സൈഡ്സ് ഉണ്ടാവും, പർട്ടിക്കുലേറ്റ് മാറ്റർ ഉണ്ടാവും തുടങ്ങിയ പൊളൂട്ടൻസ് എല്ലാം അതുണ്ട്. ആ വരുന്ന ഗ്യാസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഡി പി എഫ്, ഡീസൽ പർട്ടിക്കുലേറ്റ് ഫിൽറ്റർ എന്ന് പറഞ്ഞൊരു ഫിൽറ്ററാണ് ഈ കാണുന്നത്. അപ്പോൾ ഡി പി എഫ് ഫിൽറ്ററിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് PEM, പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറഞ്ഞ വളരെ മൈന്യൂട്ടായിട്ടുള്ള തരികൾ ഇവിടെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് കളയുന്നു. ഓക്കെ, അപ്പോൾ ഒരു ഡി പി എഫ് ഫിൽറ്റർ കടന്നുകൊണ്ട് എക്സോസ്റ്റ് ഗ്യാസ് വരികയാണ്. ആ കടന്നു വരുന്ന എക്സോസ്റ്റ് ഗ്യാസിലോട്ട് നമ്മൾ ഡി ഇ എഫ് ഫ്ലൂയിഡ് കടത്തിവിടുകയാണ്. ഓക്കെ, ഈ ഒരു പോർഷനിലായിട്ട് ഒരു ഡി ഇ എഫ് ഇഞ്ചക്ടർ ഉണ്ടായിരിക്കും. ഓക്കെ, ഈ പറഞ്ഞ ഇഞ്ചക്ടർ ഇവിടെ കാണിച്ചിട്ടില്ല, ഇവിടെ ഒരു ഇഞ്ചക്ടർ ഉണ്ടായിരിക്കും. ആ ഇഞ്ചക്ടർ ECM ആണ് കൺട്രോൾ ചെയ്യുക. എന്തുമാത്രം ഡി ഇ എഫ് ഫ്ലൂയിഡ് കടത്തിവിടണം എന്ന് നിശ്ചയിച്ചുകൊണ്ട്
ആ ഇഞ്ചക്ടറിനെ വർക്ക് ചെയ്യിപ്പിച്ച് കൃത്യമായ അളവിൽ ഡി എഫ് ഫ്ലൂയിഡ് എക്സോസ്റ്റ് ഗ്യാസിലോട്ട് കടത്തിവിടുന്നു. ഓക്കെ, അപ്പോൾ ഡി എഫ് ഫ്ലൂയിഡ് ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് എക്സോസ്റ്റ് ഗ്യാസിലോട്ട് കടത്തിവിടുന്നു. ഓക്കെ, എക്സോസ്റ്റ് ഗ്യാസിലോട്ട് കടന്നു വരുമ്പോൾ എക്സോസ്റ്റ് ഗ്യാസിൻ്റെ ചൂട് വലിച്ചെടുത്തുകൊണ്ട് ഈ ഡി എഫ് ഫ്ലൂയിഡ് ഈ ഡി എഫ് ഫ്ലൂയിഡിലെ അമോണിയ വേർതിരിയുന്നു. ഓക്കെ, ഡി എഫ് ഫ്ലൂയിഡ് അമോണിയയും മറ്റു പദാർത്ഥമായിട്ട് വേർതിരിക്കുന്നു. അതിൽ അമോണിയയാണ് നമുക്കിവിടെ നമ്മളെ നൈട്രജൻ ഓക്സൈഡിനെ നൈട്രജൻ ഓക്സൈഡിവിഷനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡി എഫ് ഫ്ലൂയിഡ് ചൂടടിക്കുമ്പോൾ അമോണിയ കാർബൺ ഡൈ ഓക്സൈഡ് തുടങ്ങിയ വാതകങ്ങളായിട്ട് വേർതിരിയുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം ഈ പൈപ്പിലൂടെ ഇപ്പോൾ വരുന്നത് എക്സോസ്റ്റ് ഗ്യാസ് വരുന്നുണ്ട്, അമോണിയ പാർട്ടിക്കിൾസ് വരുന്നുണ്ട്. ഓക്കെ, അമോണിയ ഗ്യാസ് വരുന്നുണ്ട്. ഈ അമോണിയ എക്സോസ്റ്റ് ഗ്യാസ് തുടങ്ങിയവ കടന്നു വന്ന നേരെ എസ് സി ആർ കൺവേർട്ടർ ചേമ്പറിലോട്ട് അല്ലെങ്കിൽ എസ് സി ആർ കാറ്റലിസ്റ്റ് അടങ്ങിയ ചേമ്പറിലോട്ട് കടന്നു വരുന്നു. ഓക്കെ, നമ്മൾ ഡി പി എഫ് ഫിൽട്ടർ പഠിച്ച പോലെ തന്നെ ഇതിനകത്ത് ചെറിയൊരു ഫിൽട്ടറാണുള്ളത്. ആ ഫിൽട്ടറിൽ കാറ്റലിസ്റ്റാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ എക്സോസ്റ്റ് ഗ്യാസും അമോണിയയും ഈ കാറ്റലിസ്റ്റ് നിറച്ചിരിക്കുന്ന ഫിൽട്ടറോട് കടന്നു വരുമ്പോൾ കാറ്റലിസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ അവിടെ കെമിക്കൽ റിയാക്ഷൻ നടക്കുകയാണ്. കെമിക്കൽ റിയാക്ഷൻ നടന്നുകൊണ്ട് ഈ അമോണിയയും എക്സോസ്റ്റ് ഗ്യാസിലുള്ള നൈട്രജൻ ഓക്സൈഡ് എൻ ഒ എക്സും, അപ്പോൾ എൻ എച്ച് ത്രീ എന്ന് പറയുന്നതാണ് അമോണിയ. ഓക്കെ, അമോണിയയുടെ പേരാണ് എൻ എച്ച് ത്രീ, കെമിക്കൽ നെയിമാണ് എൻ എച്ച് ത്രീ, നൈട്രജൻ ഓക്സൈഡിൻ്റെ എൻ ഒ എക്സ്. അപ്പോൾ ഈ എൻ ഒ എക്സും എൻ എച്ച് ത്രീയും കൂടി ചേർന്ന്, അതായത് കെമിക്കൽ റിയാക്ഷൻ നടന്നുകൊണ്ട് അവ നൈട്രജനും അതുപോലെ എച്ച് ടു ഒ വാട്ടർ, അപ്പോൾ എൻ ടുവും എച്ച് ടു ഒയും ആയിട്ട് മാറുന്നു. ഓക്കെ, അപ്പോൾ ഈ നൈട്രജൻ ഓക്സൈഡ് ഇത്തരത്തിൽ കാറ്റലിസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ അമോണിയയും കൂടി ഉപയോഗിച്ചുകൊണ്ട് നൈട്രജനും വാട്ടറുമായിട്ട് കൺവേർട്ട് ചെയ്ത് എക്സോസ്റ്റ് ടെയിൽ പൈപ്പിലൂടെ പുറത്തോട്ട് കടത്തി വരുന്നു. അങ്ങനെ നമ്മൾ നൈട്രജൻ ഓക്സൈഡിൻ്റെ എമിഷൻ കെമിക്കലി എസ് സി ആർ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് റിഡക്ഷൻ നടത്തിക്കൊണ്ട്, ഇത്തരത്തിൽ വേർതിരിക്കുന്ന പറയുന്ന പേരാണ് റിഡക്ഷൻ നടത്തിക്കൊണ്ട് നമ്മൾ അറ്റ്മോസ്ഫിയറിന് അധികം ഉപദ്രവം ഉണ്ടാക്കാത്ത നൈട്രജനും വാട്ടറുമാക്കി മാറ്റി കടത്തിവിടുന്നു. ഓക്കെ, അപ്പോൾ ഡി എഫ് ഫ്ലൂയിഡ് ഒരു ടാങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയാണ് ഈ എസ് സി ആർ ടെക്നോളജി എന്ന് പറയുന്നത്. ഈ പറഞ്ഞ എയർ പൊല്യൂഷൻ കൺട്രോൾ ടെക്നോളജി വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. ഓക്കെ, യൂറിയ അണ്ടർ ഹീറ്റ്, ഈ പറഞ്ഞ യൂറിയ, അതായത് ഡി എഫ് ഫ്ലൂയിഡ് നമ്മൾ എക്സോസ്റ്റ് ലൈനോട് കടത്തിവിടുമ്പോൾ ഡി എഫ് ഫ്ലൂയിഡ് എക്സോസ്റ്റ് ഗ്യാസിലുള്ള ചൂട് വലിച്ചെടുത്തുകൊണ്ട് യൂറിയ ആയിട്ട് മാറുന്നു. ഓക്കെ, സോറി, ഡി എഫ് ഫ്ലൂയിഡ് യൂറിയ ബേസ്ഡ് സൊല്യൂഷനാണ്. ഈ ഡി എഫ് ഫ്ലൂയിഡ് എക്സോസ്റ്റ് ഗ്യാസിലുള്ള ചൂട് വലിച്ചെടുത്തുകൊണ്ട് അമോണിയയും കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് മാറുന്നു. ഓക്കെ, അമോണിയ അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറുന്നു. ഓക്കെ, ഇനി പറഞ്ഞ അമോണിയ നൈട്രജൻ ഓക്സൈഡുമായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് മിക്സായിക്കൊണ്ട് കാറ്റലിസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ മിക്സായതുകൊണ്ട് ഇവ എസ് സി ആർ കൺവെർട്ടറിൽ വെച്ച് നൈട്രജൻ അതുപോലെ വാട്ടർ എന്നിവയായിട്ട് മാറുന്നു. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ റിയാക്ഷൻസ് തന്നെയാണ്. ഓക്കെ, എക്സോസ്റ്റ് ഗ്യാസ് ഫ്രം എസ് സി ആർ കൺവേർട്ടർ, എസ് സി ആർ കൺവേർട്ടർ കടന്നു പോകുന്ന എക്സോസ്റ്റ് ഗ്യാസിനെ നമ്മൾ സെൻസർ വെച്ച് സെൻസ് ചെയ്യണം, അതായത് ഇപ്പോൾ ഓക്സിജൻ സെൻസർ തുടങ്ങിയ സെൻസറുകൾ വെച്ച് എന്തുമാത്രം നൈട്രജനാണ് എന്തുമാത്രം ഓക്സിജനാണ് കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സിഗ്നൽസ് ഇ സി എമ്മിനെ കൊടുക്കുന്നു. അപ്പോൾ ഇ സി എം ഇത് താരതമ്യം ചെയ്തുകൊണ്ടാണ് എന്തുമാത്രം ഡി എഫ് ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്യണം എന്നുള്ള കാര്യം നിശ്ചയിക്കുന്നത്. ഓക്കെ, ഇ സി എം ഡിറ്റർമൈൻസ് ദ എമൗണ്ട് ഓഫ് ഡി ഇ എഫ് ഇഞ്ചെക്ഷൻ, എന്തുമാത്രം ഡി എഫ് ഇഞ്ചെക്ഷൻ ആവശ്യമുണ്ടെന്ന് അങ്ങനെ ഇ സി എം നിശ്ചയിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഫിഗറിൽ കാണുന്ന ഒരു ഡി എഫ് ടാങ്കാണ്. ഓക്കെ, പിന്നെ ചെറിയ വണ്ടികളിൽ ഡി എഫ് ടാങ്ക് ഉള്ളിലുള്ള വണ്ടികളിൽ നിങ്ങൾക്ക് ഡി എഫ് ഫ്ലൂയിഡ് ഫിൽ ചെയ്യാനായിട്ട് നമ്മൾ ഡീസൽ ഫില്ലർ ക്യാപ്പിൻ്റെ അല്ലെങ്കിൽ നെക്കിനോട് ചേർന്ന് തന്നെ ഒരു ഡി എഫ് ഫ്ലൂയിഡ് ഫിൽ ചെയ്യുന്ന നെക്കും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് എസ് സി ആർ ടെക്നോളജി, എയർ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യുന്ന നൈട്രജൻ ഓക്സൈഡിൻ്റെ എമിഷൻ കൺട്രോൾ ചെയ്യുന്ന ടെക്നോളജിയെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് എസ് സി ആർ ടെക്നോളജി വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. Thank you.